90 പ്രകാശവർഷം അകലെ മറ്റൊരു ഭൂമി. ഒരു ഭാഗത്ത് എപ്പോഴും പകൽ, മറുഭാഗത്ത് രാത്രി. ഭൂമിയിൽ നിന്ന് 90 പ്രകാശവർഷം അകലെ ഭൂമിയോട് സാമ്യമുള്ള ഒരു പുറം ഗ്രഹം അഥവാ എക്സോ പ്ലാനറ്റിനെ കണ്ടെത്തി. സൗരയൂഥത്തിന് വെളിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളെ പറയുന്ന പേരാണ് എക്സോ പ്ലാനറ്റുകൾ. ഈ ഗ്രഹത്തിന്റെ ഉപരിതലം നിറയെ സജീവമായ അഗ്നിപർവ്വതങ്ങളാണ്. ഇവയിൽ നിന്നുള്ള വികിരണങ്ങളും വാതക ബഹിർഗമനവും അന്തരീക്ഷം രൂപീകരിച്ചെന്നും ഈ പഠനം വ്യക്തമാക്കുന്നു. LP791-18D എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഗ്രഹം തെക്കൻ ദിശയിലെ താരാപഥമായ ക്രേറ്ററിൽ ഉൾപ്പെടുന്ന ഒരു കുള്ളൻ ചുവന്ന നക്ഷത്രത്തെയാണ് ഭ്രമണം ചെയ്യുന്നത്. ടൈഡൽ ലോക്കിംഗ് എന്ന പ്രതിഭാസം ഈ ഗ്രഹവും നക്ഷത്രവും തമ്മിലുണ്ട്. നമ്മുടെ ഭൂമിയും ചന്ദ്രനും തമ്മിലും ഇതേ പ്രതിഭാസം നിലനിൽക്കുന്നു. ഇതുമൂലം ചന്ദ്രന്റെ ഒരു വശം മാത്രമാണ് ഭൂമിയിൽ നിന്നും ദൃശ്യമാകുക. ഇതുപോലെ തന്നെ ഈ ഗ്രഹത്തിന്റെ ഒരു വശം മാത്രമാണ് നക്ഷത്രത്തോട് അഭിമുഖമായിട്ടുള്ളത്. ഇതിനാൽ തന്നെ ഈ ഗ്രഹത്തിന്റെ ഒരു വശത്ത് മാത്രം എപ്പോഴും പകലായിരിക്കും, മറുഭാഗത്ത് എപ്പോഴും രാത്രിയും. എപ്പോഴും പകലുള്ള ഭാഗത്ത് കനത്ത ചൂട് കാരണം വെള്ളമുണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. എന്നാൽ എപ്പോഴും രാത്രിയുള്ള ഭാഗത്ത് ജലാംശം കണ്ടേക്കാമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. നാസയുടെ സ്പിറ്റ്സർ സ്പേസ് ടെലസ്കോപ്പ് ട്രാൻസ്മിറ്റിംഗ് എക്സോപ്ലാനറ്റ് സർവേ സാറ്റലൈറ്റ് അഥവാ ടെസ് എന്ന സംവിധാനങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ ഗ്രഹത്തെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ഈ ഗ്രഹം ഉൾപ്പെടുന്ന സംവിധാനത്തിൽ മറ്റു 2 ഗ്രഹങ്ങൾ കൂടിയുണ്ട്. ഈ ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്താൻ ശാസ്ത്രജ്ഞർക്ക് പദ്ധതിയുമുണ്ട്. സൗരയൂഥത്തിലെ ഏറ്റവും പ്രതികൂല കാലാവസ്ഥയുള്ള ഗ്രഹങ്ങളായ ശുക്രനുമായും മറ്റുമുള്ള സാമ്യങ്ങളുമായും താരതമ്യം ചെയ്ത് പഠിക്കാനാണ് ശാസ്ത്രജ്ഞരുടെ ഉദ്ദേശം. വ്യാഴത്തിന്റെ ചന്ദ്രനായ അയ്യോയുടെ അടുക്കലേക്ക് നാസയുടെ ജൂണോ പേടകം എത്തി നിരീക്ഷണം നടത്തിയേക്കുമെന്ന് റിപ്പോർട്ട്. അയ്യോയുടെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 3,50,500 കിലോമീറ്റർ പൊക്കത്തിൽ ജൂണോ എത്തും. ശനി ഗ്രഹത്തെ പറ്റി പഠിക്കാനായി ഉദ്ദേശിച്ചിറങ്ങിയ പേടകമാണ് നമ്മുടെ ജൂണോ. വ്യാഴത്തിന് ചുറ്റും 80 കോടി കിലോമീറ്റർ ജൂണോ ഇതുവരെ സഞ്ചരിച്ചിട്ടുണ്ട്. 2016 ഈ ഉപഗ്രഹം ഇവിടെ എത്തിയത്. ജൂണോ അടുത്തെത്തി നിരീക്ഷണം നടത്തുന്നതോടെ അയ്യോയെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശാസ്ത്രജ്ഞർ. വിഖ്യാത ഭൗതിക ശാസ്ത്രജ്ഞൻ ഗലീലിയോ ഗലീലിയാണ് ഒരു ടെലസ്കോപ്പ് ഉപയോഗിച്ച് 1610 ജനുവരി 7 അയ്യോയെ ആദ്യമായി കണ്ടെത്തിയത്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരു വീഡിയോ ഉണ്ട്. അത് നമ്മുടെ വീഡിയോന്റെ എൻഡിങ്ങിൽ ഞാൻ കൊടുക്കാം. പൈനിയർ 10 എന്ന നാസ പേടകമാണ് ആദ്യമായി ഈ ചന്ദ്രന് സമീപത്തു കൂടി പറന്നു പോയത്. പിൽക്കാലത്ത് 1979 വോയേജർ 1, 2 എന്നീ ഇരട്ട ദൗത്യങ്ങളും അയ്യോയുടെ തൊട്ടടുത്തുകൂടി പോയി. 1995 വ്യാഴത്തിലേക്കുള്ള ദൗത്യം എന്ന നിലയിലെത്തിയ നാസയുടെ ഗലീലിയോ ആണ് അയ്യോയെ പറ്റി കുറേയേറെ വിവരങ്ങൾ ശാസ്ത്ര സമൂഹത്തിന് നൽകിയത്. പിന്നീട് കാസിനി, ന്യൂ ഹൊറൈസൺസ് തുടങ്ങിയ പേടകങ്ങളും ഇവിടെ എത്തി. സൗരയൂഥത്തിൽ ഏറ്റവും പ്രക്ഷുബ്ധമായ ഇടം ഏതെന്ന് ചോദിച്ചാലുള്ള ഉത്തരങ്ങളിൽ തീർച്ചയായും അയ്യോ പെട്ടിട്ടുണ്ടാകും. വ്യാഴത്തിന്റെ അനേകം ചന്ദ്രന്മാരിലെ ഒരു പ്രമുഖ ചന്ദ്രനാണ് അയ്യോ. അയ്യോ, ഗാനിമേഡ്, യൂറോപ്പ, കലിസ്റ്റോ എന്നീ 4 വ്യാഴ ചന്ദ്രന്മാർ ഗലീലിയൻ ചന്ദ്രന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. അതിനെപ്പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് ഈ എല്ലാ ഉപഗ്രഹങ്ങളെ പറ്റിയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ ഒന്ന് എടുത്ത് കാണുക. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. വ്യാഴത്തിന്റെ ഏറ്റവും വലിയ ചന്ദ്രന്മാരാണ് ഇവ. ഇവയിൽ ഏറ്റവും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചന്ദ്രനാണ് അയ്യോ. അതായത് വ്യാഴത്തിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചന്ദ്രൻ. വല്ലാത്ത ഒരു പ്രതിസന്ധിയിലുള്ള ഒരു ചന്ദ്രനാണ് അയ്യോ. സൗരയൂഥത്തിലെ ഏറ്റവും വമ്പൻ ഗ്രഹമായ വ്യാഴത്തെ ചുറ്റുന്നതിനാൽ ഗ്രഹത്തിന്റെ ഗുരുത്വബലം അയ്യോയെ പിടിച്ചു മുറുക്കിക്കൊണ്ടിരിക്കും. ഇതിനൊപ്പം തന്നെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രനായ ഗാനിമേഡ്, യൂറോപ്പയും അയ്യോയ്ക്കുമേൽ ഗുരുത്വ ശക്തി പുലർത്തുന്നുണ്ട്. എല്ലായിടത്തു നിന്നുമുള്ള ഈ സമ്മർദ്ദത്തിന്റെ ഫലമായി ഉള്ളിലുള്ള ലാവ അസഖ്യം അഗ്നിപർവ്വതത്തിലൂടെ പുറന്തള്ളിക്കൊണ്ടിരിക്കുകയാണ് അയ്യോയിൽ. ഭൂമിയുടെ ചന്ദ്രനേക്കാൾ അല്പം കൂടി വലിപ്പമേറിയ ചന്ദ്രനായ അയ്യോ സൗരയൂഥത്തിൽ ഏറ്റവും വലിയ അഗ്നിപർവ്വത പ്രവർത്തനം നടത്തുന്ന ഇടമാണ്. 400-ലധികം അഗ്നിപർവ്വതങ്ങൾ ഇവിടെ പുകയും ലാവയും തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തോതിൽ സൾഫർ ഡയോക്സൈഡ് പുകപടലങ്ങൾ ഇതിൽ നിന്നും പുറന്തള്ളപ്പെടുന്നുണ്ട്.